ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കേടുവന്ന പെൻഡ്രൈവ്സ് അതുപോലെ വൈറസുള്ള പെൻഡ്രൈവ്സൊക്കെ നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഒരു സോഫ്റ്റ്വെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ തന്നെ അതിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ വീഡിയോ ഇത് ഫസ്റ്റ് ടൈം കാണുന്നുവെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no man. ഫസ്റ്റ് തന്നെ നമുക്ക് നേരെ പി സിയിലോട്ട് പോകാം. ഞാൻ ഇവിടെ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും പെൻഡ്രൈവ് കാണിക്കുന്നില്ല. എൻ്റെ ഹാർഡ് ഡിസ്ക് മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ജസ്റ്റ് ഇവിടെ നിന്ന് പോവാം. നമുക്ക് CMD പ്രോംപ്റ്റ് അവിടെ സെർച്ച് ചെയ്താലും കിട്ടും. CMD പ്രോംപ്റ്റ് എടുക്കാം. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക ഡിസ്ക് പാർട്ട്. അപ്പോൾ ഇങ്ങനെ വരും. നമ്മൾ യെസ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആവും. അവിടെ നമ്മൾ ലിസ്റ്റ് ഡിസ്ക് എന്നുള്ള ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നമ്മൾ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ള ഹാർഡ് ഡ്രൈവ് എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ വന്നിട്ട് എൻ്റെ ഹാർഡ് ഡിസ്ക് ആണ്, നോർമൽ ഹാർഡ് ഡിസ്ക് ആണ്. സെക്കൻഡ് വന്നിട്ട് SSD ആണ്. തേർഡ് വന്നിട്ടുള്ളതാണ് എൻ്റെ പെൻഡ്രൈവ് 3GB. അപ്പോൾ ഇനി ഇതെങ്ങനെ നമ്മൾ വൈറസ് എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്യാന്നുള്ളത് നോക്കാം. നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക സെലക്ട് ഡിസ്ക് 2. എൻ്റെ ഡിസ്ക് 2ലാണ് വന്നിട്ട് പെൻഡ്രൈവ് കിടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കണേ. നിങ്ങളുടെ ചിലപ്പോൾ ഡിസ്ക് ഏതിലാന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണിക്കുന്നുണ്ടാവും. നിങ്ങൾ ഏതൊക്കെ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടോ, എത്ര GB സ്റ്റോറേജ് ഉണ്ട് എന്നുള്ള അതിനനുസരിച്ചായിരിക്കും. അതായത് ഹാർഡ് ഡിസ്ക് എത്ര ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും അവിടെ വരിക. എന്നിട്ട് എൻ്റർ കൊടുക്കാം. അപ്പോൾ ഡിസ്ക് 2 അവിടെ സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് ക്ലീൻ എന്ന് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ക്ലീൻ ഒന്ന് എൻ്റർ ചെയ്യാം. അപ്പോൾ ഡിസ്ക് ക്ലീൻ ആയിട്ട് ഇവിടെ USB ഡ്രൈവ് എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റർ ചെയ്യാം ക്രിയേറ്റ് പാർട്ടീഷൻ പ്രൈമറി. എന്നിട്ട് എൻ്റർ കൊടുക്കാം. അതിനുശേഷം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം ഫോർമാറ്റ് സ്പേസ് FS ഈക്വൽ ടു NTFS. എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഇനി അത് 100% ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഡിസ്ക് പാർട്ട് സക്സസ്ഫുള്ളി ഫോർമാറ്റഡ് ദി വോളിയം എന്നുള്ളൊരു ഇത് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്കിലുള്ള ഒരുവിധം എല്ലാ ഡാറ്റാസും വൈറസും എല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ എക്സിറ്റ് എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യാം. എക്സിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പീസിന് എന്താണ് USB ഡ്രൈവ് വോളിയം എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള കേസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക.